കപ്രിക്കാട് കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ മാൻ പാർക്കിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കേഴ ഇനത്തിൽപ്പെട്ട മാനുകളെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാട്ടിൽ വസിക്കുന്നത് പോലെ തന്നെയാണ് ഇവിടെയും മാനുകളെ പരിപാലിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പുള്ളിമാനുകളെയാണ്. വനത്തിനോട് ചേർന്നാണ് ഇവയെ പാർപ്പിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് കപ്രിക്കാടിൻ്റെ സ്വന്തം ആനകളെ പരിചയപ്പെടാം. ഇത് സുനിതയാണ് ആനക്കൂട്ടിലെ ഏറ്റവും പ്രായം കൂടിയ അന്തേവാസി. വയസ്സ് 47. പൊതുവെ ശാന്ത സ്വഭാവക്കാരിയായ സുനിത 19 വയസ്സിലാണ് കോടനാട് ആനക്കൂട്ടിലെത്തിയത്. അപ്പോൾ ഗർഭിണിയായിരുന്ന സുനിത പിന്നീട് സണ്ണി എന്ന കൊമ്പന് ജന്മം നൽകി.
ഇപ്പോൾ നമ്മൾ കാണുന്നത് 3 ആനക്കുട്ടികളെയാണ്. ആശയും അഞ്ജനയും പാർവതിയും. ആശയെക്കുറിച്ച് പറയുമ്പോൾ 2005-ൽ 2 വയസ്സുള്ളപ്പോൾ കാലടി റേഞ്ചിലെ എവർഗ്രീൻ സ്റ്റേഷൻ പരിധിയിൽ ഒരു സ്വകാര്യ വ്യക്തിയുടെ കിണറ്റിൽ വീണ് കിടന്നിരുന്ന ആനക്കുട്ടിയാണ് ആശ. ഇപ്പോൾ 15 വയസ്സായി. സ്വഭാവത്തിൽ വളരെ ശാന്തയാണ്. പാർവതി. 2006-ലാണ് പാർവതി കോടനാട് ആനക്കുള്ളിലെത്തിയത്. അന്ന് ഒഴുക്കിൽപ്പെട്ട് മുള്ളുവേലിയിൽ കുടുങ്ങി ദേഹമാസകലം പരിക്ക് പറ്റിയ പാർവതിയെ കോടനാട് ആനക്കൂട്ടിൽ കൊണ്ടുവന്ന് പരിചരിച്ച് സുഖപ്പെടുത്തിയതായിരുന്നു. ഇപ്പോൾ 13 വയസ്സുണ്ട് പാർവതിക്ക്. പാർവതിയും വളരെ ശാന്ത സ്വഭാവക്കാരിയാണ്. അഞ്ജന. 2007-ൽ കോട്ടപ്പാറ വനമേഖലയിൽ നിന്ന് സ്വകാര്യ വ്യക്തിയുടെ കിണറ്റിൽ നിന്നും പരിക്കുകളോടെ കോടനാടേക്ക് കൊണ്ടുവന്ന ആനക്കുട്ടിയാണ്. ഇപ്പോൾ 12 വയസ്സുണ്ട്. ഇവനാണ് പീലാണ്ടി. കപ്രിക്കാട് ആനക്കൂട്ടിലെ സൂപ്പർ സ്റ്റാറാണ് ഈ പീലാണ്ടി. മണ്ണാർക്കാട് വനപ്രദേശത്ത് സ്വൈര്യവിഹാരം നടത്തിയിരുന്ന ആനയാണ് ചന്ദ്രു എന്ന ഈ പീലാണ്ടി. ഇപ്പോൾ വയസ്സ് 47. ആദിവാസികൾക്കിടയിൽ ഇവന് ദൈവപരിവേഷമാണ് ഉള്ളത്. 2017-ലാണ് ഇവിടെ എത്തിയത്. ഇവിടെ വന്ന് ഇപ്പോൾ ചട്ടങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇവനാണ് ഹരിപ്രസാദ് എന്ന കൊമ്പൻ. ശാന്ത സ്വഭാവക്കാരനായ ഇവൻ 2012-ലാണ് ഇവിടെ എത്തിയത്. ഇപ്പോൾ 41 വയസ്സായി.
മാനുകളെയും ആനകളെയും കണ്ട് പുറത്തേക്കിറങ്ങിയാൽ പിന്നെയും വീണ്ടും ഔഷധ സസ്യങ്ങളും പൂമ്പാറ്റ ഉദ്യാനവും കാണും. ഇതെല്ലാം കണ്ട് പുറത്തു വന്നപ്പോൾ ഇതെല്ലാം കാണുവാനും ആസ്വദിച്ചറിയുവാനും ധാരാളം പേർ വന്നുകൊണ്ടിരിക്കുന്നു.